അപ്പോൾ നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിരിക്കുന്ന സാധനം കണ്ടല്ലോ, ഇതൊരു റിമോട്ട് കൺട്രോൾ റേസിംഗ് കാറാണ്. ഇത് നമ്മുടെ ഫൺസ്കൂളിൻ്റെ ഒരു ഐറ്റമാണ്. ഫൺസ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ MRFൻ്റെ ഒരു ഉപസ്ഥാപനമാണ്. അമേരിക്ക ബേസ്ഡ് ആയിട്ടുള്ള ഫൺസ്കൂളിൻ്റെ ക്വാളിറ്റിയുള്ള ഒരു റിമോട്ട് റേസിംഗ് കാർ നമുക്ക് പൊളിച്ചു നോക്കിയാലോ. നമ്മുടെ കാർ നമുക്ക് വെളിയിലോട്ട് എടുക്കാം. അടിപൊളി ടയറൊക്കെ ആയിട്ട് നല്ല ജിമ്മും വണ്ടിയാണ്. ഇതാണ് അതിൻ്റെ റിമോട്ട് ഗൺ. ഇതാണ് അതിൻ്റെ റിമോട്ട് ഗൺ. റെഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള കളറാണ്, ഫുൾ കളർ. നമുക്ക് എന്തായാലും ബാറ്ററി ഇട്ട് സംഭവം പറഞ്ഞു കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യേണ്ട കാര്യമുണ്ട്. സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. സ്ക്രൂ ഡ്രൈവർ എടുക്കാൻ പോകാൻ മടിയേതുണ്ടാകും. കട്ടിയുണ്ടെന്ന് നോക്കാം. അപ്പം ഇതിനെ കൂടെ കിട്ടിയ നമ്മൾ ബാറ്ററി റീചാർജറിൻ്റെ ബാറ്ററിയാണ്. നമ്മൾ ഇത് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഓൺ ഓഫ് ബട്ടൺ അടിയിലാണ് നമ്മൾ ഓൺ ചെയ്യുന്നത്. അപ്പോൾ റിമോട്ടിൻ്റെയും സ്വിച്ച് ഓൺ ചെയ്തു.